guys, assalamualaikum. Welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ സ്പെഷ്യലായ സലാഡാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുക്കുംബർ, വിനീഗർ, ക്യാരറ്റ്, ഓണിയൻ, ഗ്രീൻ ചില്ലി, സാൾട്ട്, കൊറിയാണ്ടർ ലീവ്സ്. കുക്കുംബറും ക്യാരറ്റും ഓണിയനെല്ലാം നമുക്ക് ക്ലീൻ ആക്കി എടുക്കാം. തോലൊക്കെ ചെത്തിയെടുക്കാം. എല്ലാ സാധനങ്ങളും ക്ലീനാക്കി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി കട്ടിംഗ് പരിപാടിയിലേക്ക് പോകാം. ക്യാരറ്റ് ആഡ് ചെയ്യാം. ഗ്രീൻ ചില്ലി ആഡ് ചെയ്യാം. ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കാം. കൊറിയാണ്ടർ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. സോൾട്ട് ആഡ് ആക്കാം. നന്നായി ഇത് നമുക്ക് മിക്സ് ആക്കി എടുക്കാം. ടീസ്പൂൺ വിനീഗർ ആഡ് ചെയ്യാം. എല്ലാം നന്നായി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആണ് സലാഡിൻ്റെ ഫൈനൽ ലുക്ക്. ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ആയിട്ടുണ്ട്. നിങ്ങളും തയ്യാറാക്കി നോക്കുക. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയി കാണുന്നവർ എല്ലാ കുട്ടികൾക്കും അസ്സലാമു അലൈക്കും. ബൈ.